ஹலோ காய்ஸ், வெல்கம் பேக் அகைன். நான் தான் உங்கள் பிரவீன் விஷ்ணு. நம்ம சேனலுக்கு நீங்கள் ஃபஸ்ட் டைம் வர்றதா இருந்தால் கண்டிப்பாக நம்ம சேனலை சப்ஸ்கிரைப் பண்ணிவிட்டு இந்த வீடியோ பாருங்கள். இன்றைக்கி நம்ம ஒரு டிஃப்ரெண்ட்டான வீடியோ பண்ண போகிறோம். அது என்ன வீடியோன்னு பார்த்தீங்கன்னா, நெய்ச்சோறும் சிக்கன் கிரேவியும் பண்ண போகிறோம். குக்கிங் தான் இது. பார்த்திங்கன்னா நான் கிடையாது, எங்கள் அம்மா தான் பண்ண போகிறாங்க. அதாவது ஒரு கேரளா ஸ்டைல்லே பண்ண போகிறாங்க. அப்போ அதுதான் இன்றைக்கி நம்ம வீடியோ நம்ம வீடியோ பண்ணலான் இருக்கேன். நீங்கள் கண்டிப்பாக பாருங்கள் வீடியோ, எல்லாருக்குமே ரொம்ப யூஸ்ஃபுல்லாக இருக்கும்னு நம்புகிறேன் நான். ஓகே, வீடியோக்குள்ளே போகலாமா? இப்போ நீங்கள் பார்த்துட்டு இருக்கிறது தான் பிரியாணி ரைஸு. இந்த பிரியாணி ரைஸ் பார்த்திங்கன்னா, நம்ம தண்ணியில் வந்து ஊற போடணும். 15 இல்லைன்னா 20 நிமிஷம் நம்ம வந்து இந்த தண்ணியில் வந்து ஊற போடணும். ஊற போட்டால் இந்த அரிசி வந்து கொஞ்சம் அப்படியே உளுந்து கிடைக்கும். அப்போ தண்ணியில் வந்து ஊறட்டும். அரிசி வந்து நம்ம ஊறட்டும். அப்போ அதுக்குள்ளே நம்ம அடுப்பெல்லாம் பற்ற வச்சு அடுப்பை ரெடி பண்ணிடுவோம். பாத்திரம் சூடாகி கொறச்சு வெளிச்செண்ணம் வைக்க. ஒரு ஸ்பூன் நெய் வைக்க. மெல்ட்டாட்டே கண்டிப்பாக അതായി വരുമ്പോഴേ നമുക്ക് മുന്തിരി ഇടാം. ഇനി നമുക്ക് കോരാം. നമുക്ക് കുറച്ച് ക്യാരറ്റ് വറുത്തെടുക്കാം. நமக்குதாயி வாரி നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കുറച്ച് സവാള ഞാൻ ഈ കപ്പിന് 2.5 കപ്പ് അരി എടുത്തേക്കുന്നത്. നമുക്ക് അതിന് പാകത്തിനുള്ള ഉപ്പിടാം. കുറച്ച് സവാള വഴറ്റി എടുക്കണം.
கண்டிப்பா ட்ரை பண்ணி பாருங்க. നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും അതിനാവശ്യമുള്ള ഉപ്പിടാം. വറുത്തെടുക്കാനാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മല്ലിപ്പൊടി. പിന്നെ നമുക്ക് ഗ്രേവിയിൽ ചേർക്കാം ബാക്കിയുള്ളത്. ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കാം. രണ്ട് മുട്ട ചേർക്കാം. നമുക്ക് കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീര് ചിക്കനും കൂടി ഒഴിച്ച് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഓയില് ചേർക്കാം. ഇനി നമുക്കിതൊക്കെ തിരുമ്മി പിടിപ്പിക്കാം. കൈ കൊണ്ടാക്കിയെങ്കിൽ എല്ലായിടമും ചേരുള്ളൂ. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും നല്ല പിടിക്കട്ടെ. വെയിറ്റ് ചെയ്യാം. നമുക്ക് അപ്പേക്കിനും പിന്നെ നെയ്ച്ചോറിനുള്ള അരി അതിലിടുക്കിടാം. നമുക്ക് വെള്ളം തിളച്ച് തുടങ്ങി. ഇനി അരിയിടാം. നമുക്ക് ചെറുനാരങ്ങേൻ്റെ നീര് കുറച്ച് പിഴിയാം. അരി ഒന്നിനോടൊന്നും ഒട്ടാതിരിക്കാൻ ഇതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ട് വേണം പിഴിയാൻ. ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. മൂടി വയ്ക്കാം. നമുക്ക് ചിക്കൻ വറുത്തെടുക്കാൻ എണ്ണ വയ്ക്കാം. സവാള വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. ആയിട്ടുണ്ട്. ഇനി അതിൽ ചിക്കൻ ഇതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ടായിട്ടുണ്ട്. അരി നല്ല വെന്തിട്ടുണ്ട്. കുറച്ച് അരി നേടാം. കുറച്ച് സമയം നേടാം. അല്ലിപ്പരിപ്പ് മുന്തിരി കുറച്ച് ഇപ്പട. പിന്നെ ലാസ്റ്റ് ദിവസം നെയ്യ്.
அடிப்பொலி வந்துட்டல நல்லாயிட்டு வந்துட்டு மாற்றி வைக்கணும்டா இனி இறக்கி வைக்காம் மதி வேற ஒரு பாத்திரத்திலேக்கு மாற்றாம் சிக்கன் கிரேவிக்குள்ள ஓயில் ஒழிக்காம் அதில் குறச்ச கட்டையும் கிராம்பு விளக்காம் சவோள ഉള്ളിയൊക്കെ നല്ലോണം വഴിഞ്ഞു വന്നു നമുക്ക് തക്കാളി പച്ചമുളക് ഒന്നും ആടിയ ശേഷം കുറച്ച് വെളുത്തുള്ളി ഒരു സ്പൂണ് ഗരം മസാല ഇടാം ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇടാം എരിവനുസരിച്ച് ഇടാം പിന്നെ ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇത് കുറച്ച് ഓക്കെ മഞ്ഞൾപ്പൊടി സ്പൂണ് മല്ലിപ്പൊടി ഇറക്കി കുറച്ച് ചിക്കൻ മസാല ഇടാം കുറച്ച് തൈര് വയ്ക്കാം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം അപ്പോൾ വറുത്തതിൽ ഉപ്പിട്ടിട്ടുണ്ട് ബാക്കിയുള്ളത് ഇതിന് മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് ഇതിനാവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിക്കണം അത് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രേവി എണ്ണ തെളിഞ്ഞു തുടങ്ങി നമുക്ക് ചിക്കൻ ഇടാം ഇനി നമുക്ക് അതിലേക്ക് ചേർക്കാം കറി വെക്കുന്നതാണ് കുറച്ച് പൊടി വെച്ചാൽ ഇട്ട് നമുക്ക് വെക്കാം കറി വെക്കുന്ന ഇല മല്ലിച്ചപ്പോട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാൻ വയ്ക്കാം നമുക്ക് തുറന്ന് നോക്കാം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് നമുക്ക് സെവൻ ഡിഷിലേക്ക് മാറ്റാം ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് നെയ്ച്ചോറ് റെഡി ചിക്കൻ ഗ്രേവി റെഡി സർലാസ് റെഡി
ரெடி ஆயிடுச்சு. இதை நம்ம இப்போ டேஸ்ட் பண்ணி பார்த்துடலாம், எப்படி இருக்குன்ட்டு பார்த்துடலாம். சூப்பராக இருக்கு. ஒரு அச்சார் மட்டும்தான் வரவு அது ஊறுகாய். அது இருந்துச்சுன்னா செம்ம. நீங்களும் வீட்டில் கண்டிப்பாக ட்ரை பண்ணி பாருங்கள். பிடிச்சிருந்தா கமெண்ட் பண்ணுங்கள், சப்ஸ்கிரைப் பண்ணுங்கள், கண்டிப்பாக லைக் பண்ணுங்கள். பிடிச்சிருந்தா லைக் பண்ணுங்கள், எல்லோரும் ஷேர் பண்ணுங்கள். ஓகே, அடுத்த வீடியோ சந்திக்கும் வரை டாட்டா பை பை.